കൂട്ടുകാരെ, ഞങ്ങളുടെ നാത്തൂൻസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ആദ്യത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്യാത്തവരും ഇനി സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണ്ടതാണ്. ആദ്യം ഒന്ന് പറയട്ടെ, ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവേത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എങ്കിൽ മാത്രമേ തുടർന്ന് ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് രണ്ടാമത്തെ വീഡിയോ ചെയ്യാനായിട്ടാണ്. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് കാട ഗ്രില്ലാണ്. നമുക്കതിലേക്ക് കിടക്കാം. കട്ട് ചെയ്ത് കൊണ്ടുവച്ചിരിക്കുകയാണ്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണത് 2-3 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. കഴുകി എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കാടയ്ക്ക് ഒരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് പോകണമെങ്കിൽ നമ്മളത് തൈരും ഉപ്പും കൂട്ടി ഒന്ന് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൈര് കൂടി ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് മാറും. നന്നായി വൃത്തിയായി കഴുകിയെടുത്താൽ മതി. നമ്മളതിനെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വരഞ്ഞ് മസാല ചേർക്കാം. കാടക്കോഴിയാണ്, എന്നാലും നമുക്കത് വരഞ്ഞു കൊടുത്താൽ നന്നായിട്ട് അതിനകത്തേക്ക് മസാല പിടിച്ചോളും. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കാം. അകത്തൊക്കെ നന്നായി മസാല പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വരഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ലാസ്റ്റായി. ഇനി നമുക്കിത് മസാല തയ്യാറാക്കണം. നമുക്ക് അതിൻ്റെ മസാല എല്ലാം കൂട്ടി തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ വരഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് മസാല ചേർക്കണം. അപ്പോൾ മസാല ചേർക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്, തൈര്, നാരങ്ങ നീര് ഇതൊക്കെയാണ് ആവശ്യം. നമുക്ക് മസാല ചേർക്കാം. നമ്മളിപ്പോൾ ഒരു 15 കാടയാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായ കുറച്ച് എടുക്കുന്നതനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടി എടുക്കുക. നമ്മളിപ്പോൾ 15 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. മസാലപ്പൊടി, അടുത്ത് നമ്മളിടുന്ന ലേശം കുരുമുളക് പൊടി, എന്നാലും നന്നായിട്ട് എരിവ് കിട്ടും. ലേശം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് നോക്കിയിട്ട് ചേർക്കുക. നമുക്ക് ആവശ്യാനുസരണം ചേർത്താൽ മതി. തൈര് കൂടി ചേർത്ത് തൈര് കൂടി ചേർക്കണം. ഒരു ചെറുനാരങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടി ഇങ്ങോട്ട് പിഴിഞ്ഞെടുത്ത് ലേശം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് കൂട്ടിയെടുക്കാം. പൊടിയൊക്കെ ആവശ്യാനുസരണം ചേർക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇനി നമുക്കിത് പുരട്ടിയെടുക്കാം. മസാല നന്നായിട്ട് ഇതിനകത്തൊക്കെ തേക്കണം. അപ്പോൾ നമ്മുടെ ഇതിൽ മസാല എല്ലാം പുരട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് കുറച്ചു നേരം മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കണം. 1 മണിക്കൂർ നമുക്ക് ഇതിനെ ഒന്ന് മസാല നന്നായി അതിൻ്റെ അകത്തെല്ലാം മസാല പിടിച്ച് നല്ല ടേസ്റ്റ് ചെയ്യാത്തുള്ളൂ. നമുക്കിത് തേച്ച് ഉടനെ എടുക്കാൻ പാടില്ല. 1 മണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ കാട മസാല തേച്ചത് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടിത് മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പ് കൂട്ടാം. അപ്പോൾ നമ്മൾ കരി ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് കത്തിക്കാം. നല്ല കാറ്റുള്ളത് കൊണ്ട് പാടാണ്. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള തീ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി കരി ഇതിനകത്തോട്ട് ഇടാം. അപ്പോഴേക്കും തീ സെറ്റാവും. നമുക്ക് നമ്മുടെ കനലെല്ലാം റെഡിയായി കിടക്കുവാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചിക്കൻ വെച്ച് കൊടുക്കാം. നമ്മൾ 6 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവായി വറുത്തിരിക്കും. അത് നന്നായി വീശി കൊടുക്കണം, അല്ലെ കനൽ കിട്ടുപോകും. ഇപ്പൊ ചെറിയ കനലിൽ കിടന്ന് നമ്മുടെ ചിക്കൻ വെന്തോണ്ടിരിക്കുകയാണ്. ഒരുപാട് കനലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ കനലിലാണ് ഇപ്പൊ ചിക്കൻ വേവിച്ചോണ്ടിരിക്കുന്നത്. നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. വെന്തോണ്ടിരിക്കുവാണ് നന്നായിട്ട്. നല്ല വെന്ത മണമൊക്കെ വരുന്നുണ്ട്. ഗ്രില്ലിന്ന് പറഞ്ഞു തരാൻ ഇച്ചിരി പാടുണ്ട് വെന്തോണ്ടിരിക്കുന്നോണ്ട്. ഓരോ വശം വേഗം നമുക്ക് ലേശം എണ്ണ കൂടി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെക്ഷൻ കാട നല്ല അടിപൊളിയായിട്ട് വെന്ത് മൊരിഞ്ഞ് നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പാത്രത്തിലേക്ക് പകർത്താം. എല്ലാ കടയും നല്ല റെഡിയായിപ്പിക്കുവാണ്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിന് എല്ലാം വെന്തിട്ടുണ്ട്. തീ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താലേ കരിയാതെയൊക്കെ നമുക്കത് കിട്ടത്തുള്ളൂ.
ഇപ്പൊ ചെറിയ കനലിൽ ഞങ്ങളിത് വേവിച്ചത് കൊണ്ടാണ് ഇത് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത്. ഇനി നമുക്ക് ബാക്കി അടുത്ത സെക്ഷൻ കൂടെ ഇടാം. രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. തീ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. രണ്ടാമത്തെ സെക്ഷനും കാട നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഒരു വേവാകും വരെ നമുക്ക് ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ കാടയും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാം നല്ല കഴിക്കാൻ പറ്റുന്ന പരുവത്തിൽ മൊരിഞ്ഞ് റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കാട ഫ്രൈ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മുടെ കുറച്ച് കൂട്ടുകാർ ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ വീഡിയോ എല്ലാം കണ്ട് നമ്മുടെ കൂട്ടുകാരോട് അതിന് തയ്യാറായി നിൽക്കുകയാണ്. നമുക്ക് അവരെ വിളിക്കാം. ഇപ്പോൾ നമ്മുടെ കാട ഗ്രില്ലിൽ ടേസ്റ്റ് ചെയ്യാൻ എത്തിയിട്ടുള്ളവരാണ് ഇവർ ഞങ്ങളുടെ വീഡിയോ ഇത്ര നേരം കണ്ടു നിന്നവരാണ്. നമുക്ക് ഇവരെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിപ്പിച്ച് എങ്ങനെയുണ്ടെന്ന് പറയാം. അടിപൊളി സൂപ്പർ ഒന്നും പറയാനില്ല. അത് നന്നായിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. ഇന്നത്തെ ഞങ്ങളുടെ വിഭവം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾ തയ്യാറാക്കിയത് കാട ഗ്രില്ലാണ്. ഇത് യാതൊരുവിധ കളേഴ്സോ പ്രിസർവേറ്റീവ്സോ ചേർക്കാതെയാണ് ഞങ്ങൾ തയ്യാറാക്കിയത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കാവുന്നതാണ്. എല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വീട്ടിൽ മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അതുകൊണ്ട് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയുടെ കമൻറ്റ്സ് എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഇടുകയും ചെയ്യുക. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, എല്ലാവരെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. എങ്കിൽ മാത്രമേ തുടർന്ന് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഞങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത ആഴ്ച പുതിയ വിഭവമായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. അതുവരെ